ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജപ്പാനിൽ ദൈവത്തെ അറിഞ്ഞ ഒരു ഗുരു ഉണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾ എപ്പോഴും അയാളെ അകറ്റി നിർത്തി. നിയമപാലകരുടെ നോട്ടപ്പുള്ളിയായിരുന്നു അയാൾ. കാരണം എപ്പോഴും എന്തെങ്കിലും കുറ്റം ചെയ്യുക അയാളുടെ സ്വഭാവമായിരുന്നു. എന്ത് നിസ്സാര തെറ്റ് ചെയ്താലും അതൊളിപ്പിക്കുവാൻ കഴിവില്ലാത്ത കുറ്റവാളിയായിരുന്നു അയാൾ. ആളുകൾ അതെല്ലാം കയ്യോടെ പിടികൂടുക പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ ജയിലിലെ നിത്യസന്ദർശകനായിരുന്നു. 78 വയസ്സിനുള്ളിൽ 26 തവണ പിടിക്കപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ ഫലിതങ്ങൾ പറയുവാൻ തുടങ്ങി. അതെല്ലാം കേൾക്കുമ്പോൾ അയാളോട് ആദരവുണ്ടായിരുന്ന ശിഷ്യന്മാർക്ക് വിഷമം തോന്നി. അവസാന തവണ ജയിൽവാസം കഴിഞ്ഞ് മടങ്ങി വരുന്ന ആ ഗുരുവിൻ്റെ അടുക്കൽ ശിഷ്യന്മാർ ചെന്നു. ആത്മജ്ഞാനം കിട്ടിയ ഗുരുവാണങ്ങ്, അത് മറന്നിട്ട് ഇങ്ങനെയൊന്നും ചെയ്യരുതേ. ഗുരു ശാന്തനായി വാത്സല്യത്തോടെ അവരോട് പറഞ്ഞു, ഞാൻ എന്നെ മറന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ആ തടവറയിൽ പോയി ആ കുറ്റവാളികളെ ആത്മീയരാക്കാൻ ശ്രമിക്കുക? ആര് പോകും അവിടേക്ക്? എനിക്ക് ഞാൻ ഗുരുവാണെന്ന് മറന്ന് ഒരു കുറ്റവാളിയാകേണ്ടിയിരിക്കുന്നു. തടവറയിലെ ആ മനുഷ്യരിലേക്ക് ചെന്നെത്തുവാനുള്ള ഏക മാർഗം അതാണ്. പ്രിയരെ, എത്ര ആഴമായി ചിന്തിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. ആ ഗുരുവിൻ്റെ സ്ഥാനത്ത് നമുക്ക് വേണ്ടി അപമാനവും കഷ്ടതയും സഹിച്ച നമ്മുടെ യേശു കർത്താവ് നിൽക്കുന്നു. ആ കർത്താവിൻ്റെ സ്ഥാനത്താണ് ഇന്ന് ഞാനും നിങ്ങളും. ഒരു നല്ല ഗുരുവായി മാറുവാൻ നമുക്ക് കഴിയട്ടെ. ഗലാത്യർ 6:9, നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും, വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. യേശുവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.